പന്ത്രണ്ട് മാസമായിട്ട് അവൻ കോമയിലായിരുന്നു. എനിക്ക് തോന്നുന്നു 12 ലക്ഷം രൂപ അടയ്ക്കണം, 85 ലക്ഷം രൂപ കടമുണ്ട്, വീട് വിൽക്കണം, ഇനി ചികിത്സിക്കാൻ പറ്റുമോ, ഇനി ഒരു പ്രതീക്ഷയില്ല. എന്റെ ബ്രദർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി അവൻ ഈ ലോകത്തുനിന്ന് പോണേന്ന്, ചേച്ചി സമാധാനപ്പെടണം. വീടും പരിസരവും പോലും അവന്റെ മരണത്തെ എതിരേൽക്കാൻ ഒരുങ്ങി എന്നുള്ളതാണ് സത്യം. മോന്റെ മേൽ വിടുമ്പോ ഇന്ന് രാത്രി മുതൽ വെന്റിലേറ്റർ സപ്പോർട്ട് ഇല്ലാതെ അവൻ ബ്രീത്ത് ചെയ്യാൻ തുടങ്ങട്ടെ. പിറ്റേ ദിവസം എന്റെ ചേട്ടന്റെ ഓക്സിജൻ ലെവൽ നോർമൽ ആവാൻ തുടങ്ങി. വീൽ ചെയറിൽ ആദ്യമായിട്ട് കയറി പുറം ലോകം ഒന്ന് കണ്ടു. ഈ അമ്മയുടെ വിശ്വാസം കണ്ടിട്ട് കെട്ടിപ്പിച്ച് ഒപ്പ് കൊടുക്കാൻ തോന്നുന്നു. മുകളിൽ ഒരാളുണ്ട്, ആ ആൾക്ക് മാത്രമേ ഇതിൽ ഇടപെടാൻ പറ്റുകയുള്ളൂ. സിസ്റ്ററുടെ 35 വയസ്സുള്ള ഒരു മകൻ മരണത്തിൽ നിന്നും ജീവനിലേക്ക് വന്ന ഒരു അത്ഭുത സാക്ഷ്യം പറയാനാണ് കടന്നു വന്നിരിക്കുന്നത്. 12 മാസമായി സിറ്റിയില് ഐസിയുലും തുടർന്ന് സാധാ റൂമിലേക്ക് മാറ്റി. 12 മാസം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റാതെ അതേ കിടപ്പായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ചേച്ചിയുടെ കൂടെ ഒരു മോളും കൂടെ വന്ന് പ്രാർത്ഥിച്ചത് അങ്ങനെയല്ലേ? അന്ന് ബോധമില്ലാതെ കിടക്കുവാന്ന് പറഞ്ഞു. ഇത് ഭയങ്കരമായിട്ടോ 12 മാസം നിങ്ങൾ ആരെങ്കിലും ഈ ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോ ഉണ്ടായിരുന്നു കരങ്ങൾ ഉയർത്തി കാണിച്ച്? ഭയങ്കരമായി ഏതാണ്ട് 1 കോടി രൂപയോളം. അല്ലെ, എന്നോട് ഇവര് പറഞ്ഞു, എനിക്കിന്ന് ഓർമ്മയായി, ഇവരുടെ ഉണ്ടായിരുന്ന വസ്തു വിറ്റു, ഏകദേശം 85 ലക്ഷമാണ് എന്നോട് പറഞ്ഞു. 1 കോടി കഴിഞ്ഞ് 10 ലക്ഷം കൂടി ആയി എന്നോട് പറഞ്ഞു. അന്ന് 85, എന്നെ ഒരു മാസം മുമ്പ് എന്നോട് പറഞ്ഞ് 85 ലക്ഷം രൂപ ചെലവാക്കി, എന്നിട്ട് മോന് ഇതുവരെ ജീവിതത്തിലേക്ക് മടങ്ങി വന്നില്ല, അവന് ബോധം വന്നില്ല എന്ന് എന്നോട് പറഞ്ഞു. എന്ന് പറഞ്ഞ ഈ ഇദ്ദേഹം വരുമ്പോ, ഈ ചേച്ചിയുടെ വരുമ്പോ എനിക്കിന്ന് ഓർമ്മയുള്ളത് എന്തോ ഒന്ന് വിൽക്കാൻ വേണ്ടിയോ എന്തോ എന്നോട് അങ്ങനെയും കൂടെ വേണ്ടി എന്നോട് പ്രാർത്ഥിച്ചോ, മോളിൽ നിന്ന് കരയുകയോ ഒക്കെ ചെയ്തെന്ന് ഓർമ്മിക്കുന്നുണ്ട് ഞാൻ. ഒന്ന് പറയാമോ ചേച്ചിക്ക് സംഭവം? ചേച്ചി എന്നോട് എന്തോ പറഞ്ഞാന്ന്, ഒരു കുറച്ചും കൂടെ വസ്തു വിൽക്കാനോ എന്തുകൊണ്ടുണ്ട്? പൈസക്ക് ഭയങ്കര ബുദ്ധിമുട്ട് ഉണ്ട്, ബില്ലടക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾ ഒളിച്ചിരിക്കുന്നത്. ഓക്കെ, അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ എന്റെ മോന് 85 ലക്ഷം രൂപ ഇവിടെ വരുമ്പോ ചെലവായി. 12 മാസമായിട്ട് അവൻ കോമയിലായിരുന്നു. കഴിഞ്ഞ മാസം, ഈ മാസമാണ് കഴിഞ്ഞ വർഷം നമ്മൾ അവിടെ അഡ്മിറ്റ് ആവുന്നത്. ഓക്കെ, കഴിഞ്ഞ വർഷം, ഈ മാസമാണ് കഴിഞ്ഞ വർഷം അഡ്മിറ്റ് ചെയ്യുന്നത് എന്ന് യേശു പറഞ്ഞ. 12 മാസം കഴിഞ്ഞു. ചേച്ചി വന്നത് കഴിഞ്ഞ മാസമാണ്. വീൽചെയറിൽ കയറാൻ പറ്റിയത് ഇവിടുന്ന് ആ ഷാള് നമ്മള് ബ്ലെസ് ചെയ്തു. എനിക്ക് തോന്നുന്നു മോളുടെ ഷാളാ പ്രാർത്ഥിച്ചു തോന്നുന്നു അല്ലേ. അവന് അതുവരെ ബോധമില്ല, അവന് അനങ്ങില്ല. നിങ്ങളൊന്ന് ചിന്തിക്കാവോ, നിങ്ങൾക്ക് 12 മാസം അവൻ ബോധമില്ലാതെ കിടന്നു, കോമ സ്റ്റേജിലായിരുന്നു 12 മാസം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒരു ഹാൻഡ് വെച്ച് ചേച്ചിയുടെ ഷോള് പ്രാർത്ഥിച്ചു കൊടുത്തു വിട്ടു. അന്ന് മുതൽ അവൻ വ്യത്യാസം വരാൻ തുടങ്ങി. 12 മാസത്തിന് ശേഷം 1 കോടി രൂപയോളം ചെലവായി. മോൻ ഹോസ്പിറ്റലിൽ കിടക്കുക, ഒരു സൈഡിൽ ഇൻഫെക്ഷൻ ആയിപ്പോയി. എടാ, ഒരു ഒരു ഹാൻഡ് കർച്ചീഫ് ഉണ്ടോ മുള്ളയില്? എടുത്തു, ഇതായാലും മതി. ഈ ഷോളിതാ, ഞാൻ പ്രാർത്ഥിച്ച് വരുക. ചേട്ടനെ മേൽ കൊണ്ടുവയ്ക്കണം, അവൻ്റെ പ്രാർത്ഥിക്കണം. നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചേ. കിടക്കുള്ള ഇദ്ദേഹത്തിൻ്റെ മോൻ ഒരു ഇൻഫെക്ഷൻ ആയതാ, വെന്റിലേറ്റർ സപ്പോർട്ടിൽ എപ്പോഴും കിടക്കുന്നത്. 1 കോടി രൂപയോളം ഇപ്പോൾ ചിലവായി. ഇപ്പോൾ ഇവരെല്ലാം കടത്തി മുങ്ങിയിരിക്കുക. ഇപ്പോൾ വെന്റിലേറ്റർ ഇല്ലാതെ രാത്രി ശ്വസിക്കാൻ ഒക്കത്തില്ല. നമ്മളിന്ന് പ്രാർത്ഥിക്കുന്നത് ആ മോന് ഇന്നൊരു അത്ഭുതം സംഭവിക്കണം. എല്ലാ കരവും ഉയർത്തി ഇരിക്കുന്നവരെല്ലാം എഴുന്നേറ്റ് തന്നെ ഈ മോന് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ച്. റാം ജുനു റസ്കിലു റീബന ബ്ലേതുറു റസിക്കില നറോസു കാൽക്കറബ. അപ്പാ, ഈ അമ്മയുടെ സങ്കടം നീ കാണുന്നുണ്ട്. ഇവർ കർത്താവിൽ ആശ്രയിച്ചിരിക്കുക.
അവരുടെ കിടപ്പാടും വിറ്റ് അമ്മോനെ ചികിത്സിച്ചു. ഇതുവരെയും അവന് സൗഖ്യമായില്ല. എന്നാൽ അപ്പ ഇന്ന് പകൽ ഞങ്ങൾ ബ്രേക്ക് ചെയ്യുവാ. പിശാചിന്റെ ബലത്തെ ഞങ്ങൾ ബ്രേക്ക് ചെയ്യുവാ. പിശാചിന്റെ ബലത്തെ ബ്രേക്ക് ചെയ്യുവാ. മരണത്തിൽ നിന്ന് ജീവനിലേക്ക് അവൻ മടങ്ങട്ടെ. Now the name of Jesus. കർത്താവേ, ഈ ഷോളാമോന്റെ മേൽ വിടുമ്പോ ഇന്ന് രാത്രി മുതൽ വെന്റിലേറ്റർ സപ്പോർട്ട് ഇല്ലാതെ അവൻ ബ്രീത്ത് ചെയ്യാൻ തുടങ്ങട്ടെ. ആമേൻ. നോർമൽ ആരോഗ്യത്തിലേക്ക് വരട്ടെ. ആമേൻ. സംസാരിക്കാൻ തുടങ്ങട്ടെ. ആമേൻ. We command the infection to be normal in the name of Jesus. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. അവന്റെ തലണ്ട കീഴി വെക്കുക. അവന്റെ ദേഹത്ത് വെച്ച് പ്രാർത്ഥിക്കുക. അമ്മ പ്രാർത്ഥിക്കണം. എനിക്ക് രൂപ തന്നെ നമ്മൾ പ്രാർത്ഥിക്കുന്ന കർത്താവ് കേൾക്കും കേട്ടോ. ധൈര്യപ്പെട്ടു പോകും. 12 മാസമായ യൂറിൻ ട്യൂബ് മാറ്റി എന്ന് കൈയടിച്ച് കർത്താവിനെ സ്തുതിച്ച് ആദ്യമായി ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും അവൻ സ്വയം ചരിഞ്ഞു. ആ വീൽ ചെയറിൽ ആദ്യമായിട്ട് കയറി പുറം ലോകം ഒന്ന് കണ്ടു. മുഖത്തെ രൂപം അവൻ കണ്ണാടി നോക്കിയാൽ എന്തായിരിക്കും അവന്റെ അവസ്ഥയെന്ന് ഓർത്തു. പക്ഷെ മുഖത്തെ ഭാവം മാറി. പഴയ എന്നോട് ഈ ചേച്ചി സംസാരിക്കുമ്പോ ഇവരുടെ ഈ മോൾ, ഈ വിദേഹത്തിന്റെ പെങ്ങള് അല്ലെങ്കിൽ ചേച്ചിയുടെ മോള് എന്നോട് കരഞ്ഞു നിന്ന് ഈ ഓർമ്മിക്കുന്നുണ്ട്. അവള് പറയുന്ന ബ്രദറെ, 5 വയസ്സ് ഞങ്ങളുടെ ഇല്ല, അന്ന് 12 ലക്ഷം രൂപ എങ്ങാണ്ട് അടയ്ക്കണം എന്നങ്ങോട്ട് എന്നോട് പറഞ്ഞു. എനിക്കിതെല്ലാം തലയിലുണ്ട്. ഞങ്ങൾ പോകുന്ന വഴിയിൽ കൂടെ ഈ കാര്യം പറഞ്ഞ് പ്രാർത്ഥിച്ചു. കാരണം ഇത് കേട്ടിട്ട് നമുക്ക് ഭയാനക തോന്നുന്നു. 12 മാസം ഹോസ്പിറ്റലിൽ ഒരാള് അബോധാവസ്ഥയിൽ കിടക്കുന്ന ഒരാളെ ചികിത്സിക്കാന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പറ്റത്തില്ല. ഈ ഹാൻഡ് കർച്ചീഫ് വെച്ചിട്ട് അതേ തിരിച്ചു വന്നു എന്ന് പറയുന്നത് ചേച്ചിയുടെ മോൻ ഇവിടെ വന്നിട്ടുണ്ടോ? ഇല്ല. നമ്മള് അഡ്മിറ്റ് ആക്കിയല്ലോ. അപ്പൊ ഡോക്ടേഴ്സ് മരിച്ചു പോകുന്നതന്നെ പറഞ്ഞു. 4 മണിക്കൂറേ ഉള്ളു, മരിച്ചു പോകും. പക്ഷെ ഇവൻ അവിടെ ചെല്ലുമ്പോ ഇവന് വേറെ നമ്മള് വൈറ്റില വരുന്നതാണ് അവർ കൊണ്ടുപോകും. പക്ഷെ ഞാൻ അവിടെ വലിക്കുന്ന കാണിച്ച ഡോക്ടർ നല്ലൊരു കർത്താവിന വിശ്വസിക്കുന്ന നല്ലൊരു ഡോക്ടറായിരുന്നു. ആ ഡോക്ടർ ഇറങ്ങാൻ നേരത്തെ എന്നോട് പറഞ്ഞു, നിങ്ങൾ ഏത് വലിയ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലും മുകളിൽ ഒരാളുണ്ട്, ആ ആൾക്ക് മാത്രമേ ഇതിൽ ഇടപെടാൻ പറ്റുകയുള്ളൂ എന്നൊരു വാക്ക് എന്നോട് പറഞ്ഞായിരുന്നു. പക്ഷെ അവിടെ ന്യൂറോ സർജൻ ഇല്ലായിരുന്നു. ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ട് മരിച്ചു പോകും. അപ്പോ അമ്മയ്ക്കൊരു ക്ലാസ് തന്നെ ഡോക്ടേഴ്സിന്, നമ്മളത് ഉൾക്കൊള്ളണമല്ലോ. എന്നെ 5 പ്രാവശ്യം ഡോക്ടേഴ്സ് വിളിച്ചു സംസാരിക്കാൻ. അതായത് ആ മാസ്ക് അതിയാല് അവൻ മരിക്കും. അതായത് മാസ്ക് ഊരി അല്ലെങ്കിൽ മരിച്ചു പോകും. കാരണം ഒന്നുമില്ല, ഒരു ചലനയില്ല, ഒന്നുമില്ല. 12 മാസം കേട്ടോ, ഒന്ന് ചിന്തിക്കുന്നു. ഒരു വശം ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോ എന്റെ ബ്രദർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി അവൻ ഈ ലോകത്തുനിന്ന് പോണേന്. ചേച്ചി സമാധാനപ്പെടണം. സന്ദീപ് ഡോക്ടർ പറഞ്ഞു, തോമസ് കുറെ ലിസ്റ്റുകൾ അവൻ എന്റെ അടുത്ത് തരും. ഞാൻ പറഞ്ഞു, ഇല്ല ഒരു ഡോക്ടർ ഞാൻ പങ്കെടുക്കില്ല ആ മീറ്റിങ്ങിനെന്ന് പറഞ്ഞു. ഡോക്ടേഴ്സ് എന്നെ ഒരുപാട് നിർബന്ധിച്ചു. എന്റെ ബ്രദർ പറഞ്ഞു, അനുകൂലിച്ചേ പറ്റൂ ചേച്ചി, മനസ്സിലാക്കണം. അതായത് മോൻ മരിച്ചു പോകുമെന്ന് അപ്പൊ ചേച്ചിയുടെ ബ്രദർ പറയുവാണ്, അനുകൂലിച്ച് ഒക്കത്തുള്ളൂ, മനസ്സിലാക്കണം മനസ്സിലാക്കണം. കാരണം നമുക്ക് ക്ലാസ് വരുമോ, മരിച്ചു പോകുന്നുള്ളൂ പറഞ്ഞു തരുമോ, പറഞ്ഞിട്ട് നമുക്ക് ഡോക്ടേഴ്സ് ഒരു ക്ലാസ് തരും. ആ ക്ലാസ്സിന് എന്നെ വിളിച്ചത്, നമ്മളത് ഉൾക്കൊള്ളണമല്ലോ. ഞാൻ പറഞ്ഞില്ല, അവനെ നല്ല രൂപത്തിലാക്കി. അവന്റെ മുഖം പോലും മാറി, പഴയ മുഖമായിട്ട് വരുമോ? 12 മാസം മോളെന്നോട് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ പറഞ്ഞ കാര്യങ്ങളൊന്ന് പറയാവോ ഒന്ന് പറഞ്ഞ അമ്മയുടെ നമ്മക്കുന്ന മേടിച്ചൊന്ന് പറയാവോ? ഈ അമ്മയുടെ വിശ്വാസം കണ്ടിട്ട് കെട്ടിപ്പിടിച്ചിട്ട് ഒന്നും കൊടുക്കാൻ തോന്നുന്നു കേട്ടോ.
എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒരു അമ്മ വന്നു, ഞാനൊരു അമ്മ കൊടുത്തു കേട്ടോ ആമേൻ. ഒന്ന് കൈയടിച്ചു ആമേൻ പറഞ്ഞു. ഇതുപോലുള്ള അമ്മമാർ എഴുന്നേറ്റ് വരട്ടെ. ഭയങ്കരമായിട്ടോ മോളെന്നോട് പറഞ്ഞു ഓർമ്മിക്കാവോ, ആ സമയത്ത് ഞാൻ വരുമ്പോ എന്റെ ചേട്ടന് ഒന്നിനും കഴിയില്ലായിരുന്നു, ഒന്ന് തിരിയാനോ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ പിന്നെ ബില്ലടക്കാനായിട്ടാണെങ്കിലും അവരെന്നോട് എന്റെ പുറകെ അടക്കായിരുന്നു. എനിക്ക് തോന്നുന്നു 12 ലക്ഷം രൂപ അടയ്ക്കണം, 85 ലക്ഷം രൂപ കടം ഉണ്ട്, വീട് വിൽക്കണം, ഇനി ചികിത്സിക്കാൻ പറ്റുമോ, എനിക്ക് ഒരു പ്രതീക്ഷയില്ല. അതിന്റെ നടുവിൽ അദ്ദേഹം തിരിച്ചോ വീൽ ചെയറിൽ കയറി പറയുമ്പോൾ പറഞ്ഞ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് ചേർന്ന് കൈയടിച്ചു പറ എന്ന് പറഞ്ഞ മോള് ആ ഹാൻഡ് മോളിലെ ഷോള് ഷോള് ഞാൻ ചേട്ടന്റെ തലക്കരികിൽ തന്നെ വെച്ചു. ഓക്കെ, പിറ്റേ ദിവസം എന്റെ ചേട്ടന്റെ ഓക്സിജൻ ലെവൽ നോർമൽ ആവാൻ തുടങ്ങി. അങ്ങോട്ടും ഇങ്ങോട്ടും തനിയെ തിരിയാൻ തുടങ്ങി. മാസത്തിന് ശേഷം ഡോക്ടേഴ്സ് വന്നിട്ട് പറഞ്ഞു ബെത്തൂലിന് പെട്ടെന്നൊരു പ്രോഗ്രസ്, എന്താണെന്നറിയില്ല, പെട്ടെന്നൊരു പ്രോഗ്രസ്. ഇത്രയോ അതെ എന്ന് പറഞ്ഞ ആ ഹാൻഡ്കർച്ചീഫ് ആ ഐസി യൂണിറ്റിന്റെ അടിയിൽ വെച്ചതിന് ശേഷം പിറ്റേ ദിവസം അയാളുടെ ശ്വാസം പിറ്റേ ദിവസം ട്യൂബ് മാറ്റി. ഡോക്ടേഴ്സ് പറഞ്ഞു ബുദ്ധിമുട്ടാണ് യൂണിറ്റ് മാറ്റിക്കാൻ, ആൾക്ക് മനസ്സിലാവത്തൊന്നുമില്ല, ഫീൽ ചെയ്യുന്നില്ല എന്ന് വെച്ചാൽ ഒരു ബുദ്ധിമുട്ടും കർത്താവത് എല്ലായിടത്തും മാറ്റി. അതായത് ഫീലിംഗ്സ് മനസ്സിലാകാൻ കഴിയുന്ന വിധത്തിലേക്ക് എല്ലാം കാര്യങ്ങൾ പിറ്റേ ദിവസം തുള്ളിച്ചാടിയ ലോകത്തില്ല കേട്ടോ. ഒരു ചോയ്സ് ലെഫ്റ്റ് ബാങ്കിൽ 3 ലാക്സ് കറക്റ്റ് 3 ലാക്സ് ഞങ്ങൾക്ക് കിട്ടി. എനിക്കതുകൊണ്ട് അടക്കാൻ സാധിച്ചു, ചികിത്സ മുന്നോട്ട് പോയി. കൈ അടിച്ച് കർത്താവിനെ സ്തുതിച്ച് സക്സസ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ചെയ്യട്ടെ. പക്ഷേ 12 മാസം ബോധമില്ലാതെ ഓക്സിജൻ ലെവൽ അന്ന് രാത്രി എന്റെ മകൻ മരിച്ചു പോകുന്ന് പറഞ്ഞ് ഇരിക്കുന്ന ആ നേരത്ത് ഞാൻ യൂട്യൂബില് അന്ന് ഞാൻ ഇതിൽ പങ്കെടുത്തിട്ടില്ല, ചർച്ചിൽ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല കഴിഞ്ഞ മേല്. പക്ഷേ ഞാൻ ബ്രദറിന്റെ യൂട്യൂബില് പങ്കെടുത്തുകൊണ്ടേയിരിക്കണേരുന്നു. ദൈവം എന്നോട് ആവശ്യപ്പെട്ട പോലെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. വചനം മാത്രം എടുത്ത് വെച്ച് ഞാൻ നമ്മള് കഴിഞ്ഞ വർഷം അവിടെ അഡ്മിറ്റ് ആയ നേരത്ത്, പക്ഷെ നമുക്ക് എപ്പോഴും നോക്കാൻ പറ്റില്ലല്ലോ. അഡ്മിറ്റ് ആയ സമയത്ത് ഒരാൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അത് ട്രിവാൻഡ്രത്ത് ബ്രദറിന്റെ അറ്റൻഡ് ചെയ്ത ആളായിരുന്നു. പക്ഷെ അയാളെ ഞാൻ പിന്നെ കണ്ടില്ല. ഞാൻ ആ പ്രാർത്ഥന തുടർന്നപ്പോ എപ്പോഴും മൊബൈലിൽ നോക്കണം. ഞാൻ വേഗം വചനം മാത്രം കൈയടിച്ച് സ്തുതിച്ച് അഡ്മിറ്റ് ചെയ്ത സമയത്ത് കണ്ടതാണ്. കഴിഞ്ഞ മാസമാണ് വന്നത്. 12 മാസങ്ങൾക്ക് ശേഷം ഒരു നവജീവൻ, 12 മാസം അബോധാവസ്ഥയിൽ കടന്നയാള് കഴിഞ്ഞ മാസം പ്രാർത്ഥിച്ച അന്ന് മുതൽ സുബോധത്തിലേക്ക് തിരിച്ചു വന്നു. യേശു ചെയ്ത നന്മയ്ക്ക് നന്ദി. കൈയടിച്ച് കർത്താവിനെ സ്തുതിച്ച് ഇപ്പൊ മരിച്ചു പോകുമെന്ന് പറഞ്ഞെങ്കിലും മീറ്റിംഗ് വെച്ചെങ്കിലും ഞാൻ അറ്റൻഡ് ചെയ്തില്ല. വീടും പരിസരവും പോലും അവന്റെ മരണത്തെ എതിരേൽക്കാൻ ഒരുങ്ങി എന്നുള്ളതാണ് സത്യം. പക്ഷെ എന്റെ മകൻ വചനത്താൽ സൗഖ്യപ്പെട്ടു. ലാസറിനെ ഉയർപ്പിച്ച പോലെ മാസങ്ങൾക്ക് ശേഷം എന്റെ മകൻ കണ്ണു തുറന്നു. എന്റെ മകള് വിളിച്ചപ്പോ അകത്ത് നിന്നൊരു ഞരക്കം കേട്ടു. അവിടെ നിന്ന് അവൻ ഡോക്ടറെ കണ്ടപ്പോൾ ഈ കൈ ഈ തമ്പെടുത്ത് ഇങ്ങനെ കാണിച്ചു. അത് യൂട്യൂബിലൂടെ മാത്രമേ, ഞാനന്ന് ചർച്ചിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. അവിടെ തുടങ്ങിയ അത്ഭുതമാണ്. കൈയടിച്ച് കർത്താവിനെ സ്തുതിച്ച്
ഇത് മനുഷ്യരാൽ അസാധ്യമാണ്, എന്റെ ദൈവത്താൽ സാധ്യമാണ്. ആ കൈകളൊന്ന് അടിച്ച് കർത്താവിനെ സ്തുതിച്ചു. നന്ദി പറഞ്ഞു യേശുവേ, നന്ദി പറഞ്ഞു. നന്ദി യേശുവേ, നന്ദി യേശുവേ, നന്ദി യേശുവേ, നന്ദി യേശുവേ. താങ്ക് യു വെരി മച്ച്. സന്തോഷത്തോടെ പറയുകയുണ്ട്. ഇത് കേട്ടിട്ട് തന്നെ നമുക്ക് വലിയ കാര്യമാണ് തോന്നുന്നത്. ഇപ്പോൾ യൂട്യൂബിൽ കാണുന്ന ആരെങ്കിലും തന്റെ കുടുംബങ്ങളില് മരണാസന്നമായി കിടക്കുന്നുണ്ട്, ഒരു ഒരു കർത്താവ് ഇന്ന് ജീവിക്കുന്നു. അവന്റെ പേര് അത്ഭുത മന്ത്രി എന്നാണ്. അവൻ ഇന്നും അത്ഭുതങ്ങളെ ചെയ്യുന്നു, ഇന്നും അവൻ വീര്യപ്രവർത്തികളെ ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾ വിശ്വസിച്ചോണ്ട് പ്രാർത്ഥിച്ചോ, മരണത്തിൽ നിന്ന് ചിലരും കൂടെ തിരിച്ചു വരട്ടെ.